ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫസ്റ്റ് വീഡിയോയാണ്. ലവ് ബേർഡ്സിൽ ബഡ്ജറീസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളെല്ലാവരും ബഡ്ജറീസിനെ വളർത്തുന്നുണ്ടാവും. നമുക്ക് എങ്ങനെ എഗ് ഫുഡ് കൊടുത്ത് കൂടുതൽ ചിക്സിനെ വളർത്തിയെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബഡ്ജറീസിന് എഗ് ഫുഡ് കൊടുക്കേണ്ടത് എന്തിനാണ്, അത് എങ്ങനെയാണ് എഗ് ഫുഡ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതായത് സാധാരണ ബഡ്ജറീസിന് കൂട്ടിൽ ചിക്സ് ഉള്ളപ്പോഴാണ് എഗ് ഫുഡ് കൊടുക്കേണ്ടത്. എന്നാണെങ്കിൽ കൊടുത്താൽ മതി. എന്നാൽ മുട്ട വിരിഞ്ഞ ഉടനെയുള്ള ചിക്സിന് എഗ് ഫുഡ് കൊടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ കുട്ടികളെ, നമുക്ക് കൂടുതൽ ചിക്സിനെ നല്ല ഹെൽത്തോടു കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നോർമലി നമ്മൾ തനിയും തുളസിയില ഇതൊക്കെ കൊടുത്തിട്ടാണ് ബഡ്ജറീസിനെ വളർത്തുന്നത്. ഒരു കൂട്ടിൽ നിന്ന് ഒരു 3-4 ചിക്സിനൊക്കെ മാക്സിമം കിട്ടുമായിരിക്കും. എന്നാൽ എഗ് ഫുഡ് കൊടുക്കുന്ന വഴി ഒരു കൂട്ടിൽ നിന്ന്, അതായത് ഒരു പെയർ ബഡ്ജീസ് സാധാരണ 6 മുതൽ 10 എഗ്ഗ് വരെയൊക്കെ ചെയ്യാറുണ്ട്. നോർമലി 6 മുതൽ 8 വരെയാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഈ 8 മുട്ട തന്നെ വിരിഞ്ഞാൽ തന്നെ നമുക്കൊരു 6 ചിക്സിനെങ്കിലും നമുക്ക് ഔട്ട് ചെയ്തിട്ട് നല്ല ഹെൽത്തോടു കൂടി വളർത്തിയെടുക്കാൻ എഗ് ഫുഡ് കൊടുക്കുന്നത് വഴി പറ്റും. പക്ഷെ ഒരു പ്രത്യേക കാര്യം തന്നെയുണ്ട്. ഈ എഗ് ഫുഡ് കൊടുത്താൽ മാത്രം പോരാ, ഈ കൂട്ടിൽ വെച്ച് കൊടുക്കുന്ന ബോക്സ് അല്ലെങ്കിൽ അതിലുള്ള കലം, വലിയ കലം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ബോക്സ് വെച്ച് കൊടുക്കണം. സാധാരണ മിക്കവാറും സ്ഥലത്തൊക്കെ കാണുന്നതാണ് ചെറിയ കലം വെച്ച് കൊടുക്കുന്നത്. ഈ ചെറിയ കലം വെച്ച് കൊടുത്തതിനെ കൊണ്ട് കാര്യമില്ല, വലിയ കലം വെച്ച് കൊടുക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് ഈ പറയുന്ന 6 ചിക്സിനെയൊക്കെ കൂട്ടിൽ നിന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ചെറിയ കലമാകുമ്പോൾ അത് കുട്ടികൾ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഏകദേശം ഒരു 150ഓളം ബ്രീഡിംഗ് പെയറിനെ സെപ്പറേറ്റ് ആയിട്ട് വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എഗ് ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ആണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാനിവിടെ കൊടുക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു കൂട്ടിലേക്ക് ഒരു 2-3 ബ്രീഡിംഗ് പെയറിനുള്ള എഗ് ഫുഡാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. കോളനി സിസ്റ്റത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ അതിനനുസരിച്ചുള്ള എഗ് ഫുഡ് കൊടുക്കേണ്ട. പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ബ്രീഡിംഗ് പെയർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടുന്നതാണ് ബെസ്റ്റ്. എങ്കിലേ നമുക്ക് കൂടുതൽ ചിക്സിനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റൂ. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ പിന്നെ കോളനി സിസ്റ്റത്തിൽ ചെയ്താൽ ശരിയാവില്ല. സെപ്പറേറ്റ് കേജിലിട്ടിട്ട് ഓരോ ബ്രീഡിംഗ് പെയറിനെ സെപ്പറേറ്റ് കേജിലിട്ട് ചെയ്തു കഴിഞ്ഞാലാണ് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഒരു 1-2 പെയറിനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് ചൂടാക്കാം. ഓക്കെ, നൗ മാക്സിമം കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. പാത്രം എടുത്ത് മൂടി വെച്ചാണ് ഇതിന് മുകളിലേക്ക് ഈ ബ്രെഡ് വെക്കുക. 2 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 2 ബ്രെഡ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ മുട്ട നന്നായിട്ട് വെന്ത് വരും. മുട്ട ഒരു 10-15 മിനിറ്റ് എന്തായാലും വെക്കണം. അപ്പോഴേക്കും മുട്ട നന്നായിട്ട് വെന്ത് വരും. ഈ ബ്രെഡ് ഇതിന് മുകളിൽ വെക്കുന്നത് ബ്രെഡ് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് ഇതിനുള്ളിലേക്ക് മുകളിലിട്ട് വെക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം മുട്ട ചൂടായിട്ടുണ്ടാവും. ഒരു 15 മിനിറ്റ് കഴിഞ്ഞുണ്ട്. പിന്നെ ഇനി നമുക്ക് അത് ഒരു 10 മിനിറ്റ് കൂടെ ഇത് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കൂടെ ഇതിൽ വയ്ക്കാം. കാരണം മുട്ട ഒന്ന് തണിഞ്ഞ് കിട്ടണം. മുട്ട ഒന്ന് ആ ചൂടോടൊക്കെ മുട്ട ഒരിക്കലും എടുക്കുക. അതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട നല്ല രീതിയിൽ വെന്ത് വരുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ബ്രെഡ് നന്നായിട്ട്
പൊടിച്ചെടുക്കണം. ഒരു പാത്രത്തിലിട്ട് ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ബ്രെഡ് മാക്സിമം നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റൊട്ടി ഉപയോഗിക്കരുത്. ബ്രെഡ് തന്നെ പാക്ക് ചെയ്ത് വെച്ച ബ്രെഡ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ബ്രെഡ് റൊട്ടി ആണെങ്കിൽ അത് മധുരം കൂടുതലായിരിക്കും, അതേപോലെ തന്നെ പെട്ടെന്ന് പൊടിച്ചെടുക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ബ്രെഡ് തന്നെ ഉപയോഗിക്കാം. പിന്നെ ഈ പൊടിച്ചെടുത്ത ബ്രെഡിലേക്ക് നമുക്ക് മുട്ടയും ആഡ് ചെയ്യാം. മുട്ട ഇതുപോലെ തന്നെ ബ്രെഡിൽ ഇട്ട് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. മുട്ട തോടോടുകൂടി തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. തോട് പ്രത്യേകം മാറ്റണമെന്നില്ല. ഓക്കെ, നന്നായിട്ട് പൊടിക്കണം. നന്നായിട്ട് പൊടിച്ചിട്ട് ബ്രെഡിൻ്റെ അകത്ത് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒരാഴ്ചയ്ക്ക് ഒരു 3-4 തവണയൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത സാധനം ഈ എഗ് ഫുഡ് കൊടുക്കുന്നത് വഴി നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഡെയിലി ഒരു 10-20 പേരൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ അത് നമുക്ക് കൂടുതൽ റിസ്ക് ആകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയ്ക്ക് ഒരു 4 തവണയെങ്കിലും കൊടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ട്, ക്യാബേജ് തുടങ്ങിയ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ക്യാബേജ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ക്യാബേജിൽ മരുന്നടിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലയിൽ വിഷാംശം ഉള്ളതുകൊണ്ട് അത് ക്യാബേജ് മാക്സിമം അവോയ്ഡ് ചെയ്യും. ഞാനിവിടെ കഴുകിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എഗ് ഫുഡ് ഒരിക്കലും വെള്ളം പോലെ ആയി പോകാൻ ശ്രമിക്കാതിരിക്കുക. എഗ് ഫുഡ് ചിക്സിന് ലൂസ് മോഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു 3-4 ദിവസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിക്സ് ലൂസ് മോഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മാക്സിമം ഡ്രൈ ആയിട്ട് തന്നെ കൊടുക്കാം, എങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ എഗ് ഫുഡ് നമ്മൾ കൂട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സീഡ് മിക്സ്, തുളസി ഇല, പനിക്കൂർക്ക ഇല, മുരിങ്ങ ഇല ഇതൊക്കെ ബഡ്ജീസിന് കൊടുക്കാവുന്നതാണ്. സീഡ് മിക്സൊക്കെ വളരെ നന്നായിട്ട് ബഡ്ജീസ് കഴിക്കും. അതുപോലെ തുളസി ഇല, പനിക്കൂർക്കില വളരെ നല്ലതാണ്. തുളസി ഇലയൊക്കെ നമ്മൾ സാധാരണ കൊടുക്കാറുണ്ട്. പനിക്കൂർക്കില ഇതിൻ്റെ കൂടെ തന്നെ, അതുപോലെ മുരിങ്ങ ഇലയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് സീഡ് മിക്സ് സാധാരണ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. കുറേ സീഡ് തിനയരി പോലെയുള്ള കുറേ സീഡ് അടങ്ങിയിട്ടുള്ള മിക്സാണ് അത്. നിങ്ങൾ ചിക്സ് ഇല്ലാത്തപ്പോൾ വെച്ച് കൊടുക്കുക, ചിക്സ് ഉള്ളപ്പോൾ വെച്ച് കൊടുക്കുന്നത് വളരെ നന്നാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ബഡ്ജീസിനെ മാത്രമല്ല എല്ലാ ബേഡ്സിനെ സംബന്ധിച്ചുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.